ആശാന ഈ വീശുവല പറഞ്ഞ സാധനം വെറുതെ തോന്നിയവർ എറിയേണ്ട സാധനമല്ല കേട്ടോ. ഇത് അറിയുന്ന സ്ഥലങ്ങൾ മാത്രമേ അവർ എറിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അറിയാത്ത സ്ഥലങ്ങൾ എറിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആഴുണ്ട് അവിടെ. അവിടെ നല്ല വെള്ളം ഉണ്ടല്ലോ, അവിടെ എറിഞ്ഞു നോക്കിയാലോ പറഞ്ഞ് എറിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ആഴങ്ങൾക്ക് പോയി വല്ല മരക്കഷ്ണങ്ങളോ കല്ലുകളോ വല്ല ഇതെന്തെങ്കിലും മേലെ പോയി ഇങ്ങനെ കോരി എടുക്കുക ചെയ്യുക. അതിൽ പലതും ഉണ്ടാവും, മനസ്സിലായോ? അത് വല്ല കുടിയും കഴിഞ്ഞാൽ അടിയിൽ പോയിട്ട് എടുക്കാനുള്ള കുറച്ച് കാട്ടവും നമുക്ക് വേണം, മനസ്സിലായോ? ഓരോ അടിയിൽ പോയി എടുത്തു കഴിഞ്ഞാൽ കൂടെ വേറൊരുത്തരും കൂടെ വേണ്ട, രണ്ടുപേരും കൊണ്ടുകൊണ്ട് വരും. കാരണം മേലെ എടുത്ത് വലിക്കണം, അടിയിൽ നിന്ന് എടുത്തെടുത്തുകൊണ്ടിരിക്കണം, അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കേണ്ട അടിയിൽ നിന്ന് പോയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് അറിയുന്ന സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. എന്റെ നാട്ടിൽ ഇത് എന്താ പറയാ വീശുവല പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ? നേരെ കമന്റ് ബോക്സിൽ നോക്കട്ടെ.